അപ്പോൾ നമ്മൾ അഗുംബെന്ന് ഈ കവലദുർഗ ഫോർട്ട് ഒക്കെ കണ്ടിട്ടേ നമ്മളിങ്ങനെ ജോഗ് ഫോൾസിലേക്ക് ജോഗിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഗൂഗിൾ കാണിക്കുന്ന ഒരു വഴി എടുക്കാതെ നമ്മൾ വേറെ വഴി എടുത്ത് ഇങ്ങനെ പോയിട്ട് നമ്മൾ അവസാനം എത്തിയപ്പോൾ ഈ ഒരു സ്ഥലത്ത് എത്തിയിട്ടേ റോഡ് അവസാനിക്കുന്ന പുറത്ത് പോന്നിട്ടാണ് ഈ ഒരു ഡാം കണ്ടിട്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിച്ചു ഇനി തിരിച്ചു പോകേണ്ടി വരുന്നു വിചാരിച്ചു. പക്ഷേ അവിടെ പാലത്തിന് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പാലമായിട്ടില്ല. അപ്പോൾ ആക്ച്വലി സംഭവം നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ കുറച്ച് വണ്ടികൾ കണ്ടു. അപ്പോൾ ആ കാര്യം അന്വേഷിച്ചപ്പോഴേ ഒരു ജങ്കാർ സർവീസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് ഇനി നമുക്ക് ഈ ജങ്കാറിൽ പോവാം. അപ്പോൾ നമ്മൾ വണ്ടിയും ജങ്കാറിൽ കയറ്റി പോവാം. അപ്പോൾ ഈ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ അതിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ ആ ജങ്കാറ്. അങ്ങനെ നമ്മൾ രക്ഷപ്പെട്ടു, തിരിച്ചു പോകേണ്ടി വന്നില്ല. ആ വിചാരിതമായിട്ട് സംഭവിച്ചൊരു സാധനമാണ്. അപ്പോൾ ഈ ഒരു ഏരിയ ഒരു വലിയ ഡാം പോലുള്ളൊരു ഏരിയയാണ്. കുറേ 10-20 കിലോമീറ്റർ ഇതിങ്ങനെ വ്യാപിച്ച് കിടക്കുന്നുണ്ട് ഇവിടെ നിന്ന്. ഇതിൻ്റെ അറ്റത്തു നിന്നാണ് മറ്റേ ഇതിൽ നിന്ന് ജോഗ് ഫോൾസിലേക്കൊക്കെ ഇവിടെ നിന്ന് വെള്ളം പോകുന്നുണ്ട്. അങ്ങനെയാണ് പറയാൻ അവരെ അറിയാൻ കഴിഞ്ഞ നമുക്ക്. അപ്പോൾ ആ ജങ്കാർ ഇങ്ങനെ കറക്കി ഏകദേശം അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ ഇങ്ങനെ വരിയിൽ നിൽക്കുന്നുണ്ട്. കുറേ വണ്ടികളുണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ അപ്പുറത്തേക്ക് പോകുന്ന ആളുകളൊക്കെ ഈ പാലം വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ജങ്കാറിൻ്റെ ആവശ്യം ഉണ്ടായിരിക്കില്ല. അല്ല ഇതിന് ടിക്കറ്റ് എടുക്കണ്ട നമ്മള്? അല്ല അതിൽ അപ്പോൾ അതിവിടെ കൊടുത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ അവർ ആ ജങ്കാറ്. അപ്പോൾ അന്ന് ആളുകളും വണ്ടികളൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കും ഇനി അതിൽ കയറി തിരിച്ചങ്ങോട്ട് പോകണം. അപ്പോൾ ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട് സമയം. അതിൽ ജെ സി ബി ഒക്കെ ഉണ്ടാവുണ്ട് കേട്ടോ. ഒരു ജെ സി ബി ഉണ്ട്, ബസ്സുണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഈ ബസ്സൊക്കെ ഇതിൽ കയറി പോകാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയും ഇതിലേക്ക് പതുക്കെ റിവേഴ്സ് വെച്ച് കയറ്റുന്നുണ്ട് കഫൂർക്ക. പോറ്റ പോറ്റ നമ്മൾ ആദ്യമായിട്ടല്ലേ ജങ്കാറിക്ക് മൂടി വെച്ച് വണ്ടി കയറ്റണേ. നമ്മൾ സൗദിയിലൊക്കെ പണിയെടുത്ത് തരേണ്ട എന്താ കാര്യം, ജങ്കാറിൽ മൂടി വെച്ച് വണ്ടി കയറ്റാൻ പഠിക്കാൻ തന്നെയായിരുന്നു അല്ലേ. ഇത് ലാസ്റ്റ് ട്രിപ്പാണ്, ഇതും കൂടി കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മള് അത് നമ്മളെ വണ്ടി കയറ്റിട്ടു കേട്ടോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി പുറത്തിറങ്ങിയ കാരണം നമുക്ക് പുറത്ത് കഴിഞ്ഞപ്പോഴേക്ക് ഇറക്കാൻ പറ്റില്ല. അപ്പുറം ഇപ്പുറക്കെ വണ്ടിയാണ്, ഫുള്ള് വണ്ടി. അത് നമ്മൾ പുറത്ത് നിൽക്കാം, വേറെൻ്റെ ഉള്ളിൽ നിൽക്കട്ടെ. പുറത്ത് നിൽക്കാനാലും റിസ്ക് തന്നെയാണ്, ഞങ്ങൾ നീങ്ങണം. കുറച്ച് ദൂരം ഉള്ളൂ ഇതിലേ. അവിടെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് അവിടെ വണ്ടികൾ വെയിറ്റ് ചെയ്യേണ്ടില്ല. അപ്പോൾ ഇനിയും ട്രിപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ദൂരെ അവിടെ അങ്ങനെ ആ കരയിലേ ഇങ്ങോട്ട് വരാൻ വേണ്ടി വണ്ടികൾ ഇനിയും വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് അങ്ങോട്ട് പോയിട്ട് അവർ വീണ്ടും ഇങ്ങോട്ട് വരുന്നുണ്ടാവും. അവിടെ ഒന്ന് രണ്ട് വണ്ടികൾ ഉണ്ട് പോണത്. അപ്പോൾ അങ്ങനെയാണ് ജങ്കാർ യാത്ര. ആ വണ്ടി എടുത്തു കേട്ടോ, ജങ്കാർ എടുത്തു. അവിടെ ബസ്സിലൊക്കെ ആൾക്കാരെ തന്നെ ഇരിക്കുന്നുണ്ട്. അവിടെ ജങ്കാർ ഏകദേശം മറുകരയിൽ എത്താം ആയിരിക്കും കേട്ടോ. അങ്ങനെ എത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടെ കണ്ട ആ പാലത്തിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കണം, നമുക്ക് ഇവിടെ നിന്ന് കാണാം. അതിലിങ്ങനെ പൈലിംഗ് ഒക്കെ ചെയ്തിട്ടേ വലിയ പില്ലറൊക്കെ വെച്ചിട്ട് വെള്ളത്തിൽ തന്നെ പകുതി പണിയായിട്ടേ ഉള്ളൂ. സൂര്യൻ അവിടെ അസ്തമിക്കാൻ പോകണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കാണാം നമുക്ക് ഇവിടെ നിന്നാൽ.
ഇടിച്ചാൻ കയറ്റും എൻ്റെ ഈ ഡോറ് എൻ്റെ റാമ്പും. ഇനി ഇറങ്ങാം. ഇതിന് വണ്ടികളൊക്കെ ഇറക്കി വരും. വേണ്ട പശുക്കളായിട്ടൊക്കെ ഒരു ചെറിയ പിക്കപ്പ് ഉണ്ട്. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ വണ്ടി. ആ നമ്മൾ ജങ്കാറിൽ നിന്ന് വണ്ടി ഇറക്കി. ഇനി നമ്മൾ വണ്ടിയിൽ കയറി തിരിച്ചു പോവാം. അപ്പോൾ അതും ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ തിരുവേനി? വിളിച്ചില്ലേ? അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ഈ ജോഗ് ഫോൾസിന് അടുത്ത് എത്തി കേട്ടോ. പിന്നെ രാത്രി നമ്മളിവിടെ എത്തി ഒരു ഹോട്ടലിൽ റൂമൊക്കെ എടുത്ത് നമ്മളിവിടെ കിടന്നുറങ്ങി. പിന്നെ ഫുഡൊക്കെ അടിച്ച് നമ്മളിവിടെ റെസ്റ്റ് എടുത്തു. അപ്പോൾ അടുത്ത ദിവസം, അതായത് ഇന്ന് രാവിലെ മുതൽ നമ്മൾ ജോഗ് ഫോൾസിൻ്റെ കാഴ്ചയിലേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, താങ്ക് യു ഓൾ.